അയ്യമ്മാ, ഈ ചെളിയിൽ ഇങ്ങനെ ഇടന്ന് കുന്തളിക്കാ എന്നാ ഒരു സുഖമായത്. അച്ഛനും അമ്മച്ചിയും വരുന്നവർ ഇതിനകത്ത് ഇടന്ന് കളിച്ചിട്ടേ ഉള്ളു ബാക്കി കാര്യം. പണിയെടുത്ത് ക്ഷീണിച്ചപ്പോ ഉറക്കം വരുന്നല്ലേ. ഇച്ചിരി നേരം കിടന്നങ്ങ് ഉറങ്ങിയാലോ. അയ്യോ, ഞാൻ താണ്ട മലന്ന് വീണേ, എന്നെ ഒന്ന് നോത്ത നിർത്തണേ. അങ്ങനെ അയ്യട. ഓ, താങ്ക്സ് ഉണ്ട് ചേച്ചി. പെട്ടെന്ന് അങ്ങോട്ട് എടുത്ത് തിന്നടാ. ഞാൻ തിന്നുവാടി. ബാക്കിയുള്ള നിങ്ങളൊക്കെ വന്നു കഴിഞ്ഞാൽ പിന്നെ നമുക്കൊന്നും കിട്ടിയാലേട്ടാ. ಲವ್ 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 ಸಕ್ಕತ್ತಾಗವಳೆ, ಸುಮ್ನೆ ನಗ್ತಾಳೆ, ಕಡ್ಡು ನೊಟ್ಟಾಳೆ, ಬಿಡ್ಡೆ ಬಿಟ್ಟಾಳೆ.